1 കൊരിന്ത്യർ 8:3 എടുത്ത് വായിച്ചേ. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിലോ ദൈവം അവനെ അറിഞ്ഞിരിക്കുന്നു. എത്ര ഭയങ്കര ഒരു വചനം അത്. ഞാൻ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുന്നതാണോ അത്ഭുതം? ദൈവം എന്നെ അറിഞ്ഞെന്ന് പറയുന്നതാണോ അത്ഭുതം? ഇതിനൊരു മറുപടി തരണം എനിക്ക്. ഞാൻ ഒന്നും അല്ലാത്ത ഞാൻ ദൈവത്തെ അറിഞ്ഞു എന്ന് പറയുന്നതാണ് അത്ഭുതം? ദൈവം എന്നെ അറിഞ്ഞു പറയാണോ? അമേരിക്കൻ പ്രസിഡന്റിനെ എനിക്കറിയാവും എന്ന് പറയുന്നതാണോ അത്ഭുതം? അമേരിക്കൻ പ്രസിഡന്റിന് എന്നെ അറിയാമെന്ന് പറയുന്നതാണോ അത്ഭുതം? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ എനിക്കറിയാമെന്ന് പറയുന്നതാണോ വലിയ കാര്യം? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എന്നെ അറിയാം എന്ന് പറയുന്നതാണോ വലിയ കാര്യം? ഞാൻ ദൈവത്തെ അറിഞ്ഞതിനേക്കാൾ എത്ര വലിയ അത്ഭുതമാ പ്രിയരെ ഈ ദൈവം എന്നെ അറിയുന്നത്. ഈ ദൈവം എന്നെ അറിയാന്ന് പറഞ്ഞ എങ്ങനെയാ മോനെ അറിയുന്നേ? മത്തായി 10:30 പറയുന്നു, അവൻ നിന്റെ തലയിലെ മുടികൾ വരെ എണ്ണിയിരിക്കുന്നു. അതിലെ ഒന്ന് നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. എബ്രായർ 4:13 പറയുന്നു, അവന്റെ മുമ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു, അവനോടത്രേ എനിക്കും നിങ്ങൾക്കും കാര്യമുള്ളത്. ദാനിയേൽ 2:28 പറയുന്നു, രഹസ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. എത്രയോ ആൾക്കാർക്ക് നമ്മളെ അറിയാം, പക്ഷെ അറിയാത്ത പോലെ പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മളെ അറിയാവുന്ന എത്രയോ പേർ നമ്മളെ അറിയാതെ പോയപ്പോൾ, നമ്മളെ മനസ്സിലാക്കിയ എത്രയോ പേർ നമ്മളെ മനസ്സിലാക്കാത്ത ഭാവത്തിൽ പോയപ്പോൾ, അന്യനായിരുന്ന എന്നെ, ദൂരത്തായിരുന്ന എന്നെ മാറോടണച്ചത് ആ സ്നേഹമാ. കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടല്ലോ അല്ലേ? ദൈവം നിന്നെ അറിഞ്ഞിരിക്കുന്നു. ഗ്യാരണ്ടി, ഉറപ്പ്, ദൈവത്തിന് നിന്നെ അറിയാം. യേശുവിന് നിന്നെ പേഴ്സണലി അറിയാന്ന്. ഈ അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച യഹോവയ്ക്ക് നിന്റെ തലയിൽ എത്ര മുടിയുണ്ടെന്നറിയാന്ന്. നിന്റെ വീട്ടിൽ ഇനി കഞ്ഞി വെക്കാൻ എത്ര അരി ബാലൻസ് ഉണ്ടെന്നറിയാന്ന്. ഹല്ലേലൂയ. നിന്റെ കിച്ചണിൽ ഇനി എന്നൊക്കെ ഇരിപ്പുണ്ടെന്നറിയാമോ? നിന്റെ മക്കൾക്ക് ഫീസ് കൊടുക്കേണ്ട ഡേറ്റ് അവൻ അറിയാമോ? നിന്റെ വണ്ടിയിലെ ഫ്യൂവൽ തീരാറാകുമ്പോ അതിനകത്ത് ഇനി എത്ര മൈൽ അത് ഓടുമെന്ന് അവൻ അറിയാമോ? താങ്ക് യു ലോർഡ് ജീസസ്. നിനക്ക് എത്ര ഷർട്ട് ഉണ്ടെന്ന് അവൻ അറിയാമോ? നിന്റെ ഓരോ ചുവടുകളും അവൻ അറിയാമോ? നിന്റെ വിശപ്പ് അവൻ അറിയാം, നിന്റെ കണ്ണുനീര് അവൻ അറിയാം, നിന്റെ മുടി എത്ര ഉണ്ടെന്ന് അറിയാം, നിന്റെ ഹൃദയം അവൻ അറിയാം, നിന്റെ വീട്ടിൽ ഇനി എത്ര ആഹാര സാധനം ബാലൻസ് ഉണ്ടെന്ന് അവൻ അറിയാം. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരത്തെ ഡെയിലി സെറ്റ് ചെയ്യാൻ അവനറിയാം. അവനറിയാം. ആ കൈയൊന്ന് ഉയർത്തി പറഞ്ഞേ, അപ്പാ സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നേ. ഇമ്മാനുവേലേ മോനെ, പ്ലീസ് സിംഗ് ദാറ്റ് സോങ്. ഹല്ലേലൂയ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. വേറൊന്നിനാലും ഞാൻ തൃപ്തനാവില്ല, എന്റെ ദാഹം നിന്നെ തന്നെയാ. ജീവൻ നൽകിടും ജീവന്റെ അപ്പം, ജീവൻ നൽകിടും ജീവന്റെ അപ്പം നീ, ദാഹം തീർക്കും ജീവമതിയേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ,